ഹലോ മൈഡിയേഴ്സ്, നമ്മളെല്ലാവരും പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണ് അല്ലേ? ഓരോരോ പരീക്ഷകൾക്കായിട്ടൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യം അതിനകത്ത് അത്രയും തന്നെ ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു കാര്യമാണ് നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് അല്ലേ? ഇപ്പോൾ നമുക്ക് തന്നെ വീട്ടിലെ ഒരു അസുഖം വരണമെന്നില്ല. നമ്മുടെ വീട്ടിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒരു അസുഖം വരികയോ അല്ലെങ്കിൽ അവർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പ്രിപ്പറേഷനെയും നമ്മുടെ പഠിത്തത്തിനെയും എല്ലാം അത് തകിടം മറിച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു ലെവലിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കും അല്ലേ? അപ്പോൾ ഞാനൊരു പാരൻ്റാണ്, ഞാനൊരു അച്ഛനാണ്, ഒരു കുഞ്ഞിൻ്റെ അച്ഛനാണ്. അപ്പോൾ എൻ്റെ വീട്ടിലും ഇപ്പോൾ എൻ്റെ മോൻ എന്തെങ്കിലും ഒരു അസുഖം വരെ അല്ലെങ്കിൽ ഒരു വയ്യാക് വരെ അല്ലെങ്കിൽ നമുക്കൊരു ഒരു 2 ആഴ്ചത്തോളം നീണ്ടു നിൽക്കുന്ന ജലദോഷമോ പനിയോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ആ 2 വീക്ക് എന്ന് പറയുന്നത് നമ്മൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ടൊക്കെയാണ് നമ്മളതിനെ റിക്കവർ ചെയ്തിട്ട് മോനെ കൊണ്ടുവരിക, പ്ലസ് നമ്മളെ തന്നെ നമ്മളെ കൊണ്ടുവരിക അല്ലേ? കാരണം നമ്മുടെ കാര്യങ്ങളൊക്കെ തകിടം പറയും. ഇപ്പോൾ ക്ലാസ് എടുക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയാവും. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു അസുഖം വരികയാണെങ്കിൽ അവരുടെ അസുഖത്തിൻ്റെ ടെൻഷൻ വേറെ, അവരെ റിക്കവർ ചെയ്ത് പുറത്തെടുക്കണം, നമുക്ക് തിരിച്ചു കൊണ്ടുവരണം, അതിൻ്റെ ടെൻഷൻ വേറെ. പിന്നെ നമ്മുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കണം, നമ്മുടെ പ്രിപ്പറേഷനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കണം, പഠിക്കണം, അതിൻ്റെ ടെൻഷൻ വേറെ. അപ്പോൾ മൊത്തത്തിൽ ആ ഒരു വീട്ടിൻ്റെ ഒരു സമാധാന അന്തരീക്ഷം തന്നെ തകർക്കുന്നതിൽ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എന്താ പറയുക അസുഖങ്ങൾ വരികയാണെങ്കിൽ അതൊരു കാരണമാവും അല്ലേ? പനി പോലെ ഇപ്പോൾ ഇപ്പോഴൊക്കെ ആണെങ്കിൽ ഈ ക്ലൈമറ്റൊക്കെ ഒത്തിരി മാറുന്നത് കാരണം നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഈ ചുമ, പനി, ജലദോഷം പോലുള്ള കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ കടന്നു പിടിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. ഞാൻ ആലോചിച്ച് ഈ വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്യണമെന്ന് ഞാൻ ആദ്യം ആലോചിച്ചു. പിന്നീട് ഞാൻ നോക്കി നമ്മുടെ മനസ്സിൻ്റെ ആരോഗ്യത്തിനെ കുറിച്ച് നമ്മൾ സംസാരിച്ച പോലെ തന്നെയാണ് ശരീരത്തിൻ്റെ ആരോഗ്യത്തിനെ കുറിച്ചും പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നമുക്ക് ചെയ്യുക തന്നെ വേണമെന്ന് തോന്നി. ഈയിടെ ന്യൂസിലൊക്കെ നമ്മൾ വളരെയധികം വാർത്തയായിട്ടുള്ള ഒരു വിഷയമാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ തന്നെ ഇന്ത്യയിലെ ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയായിട്ടുള്ള മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽസിന് ഒരു അലേർട്ട് വന്നിരിക്കുകയാണ്, ഒരു അലേർട്ട് കൊടുത്തിരിക്കുകയാണ്. കാരണം ഗാംബിയ എന്ന് പറയുന്ന ഒരു വെസ്റ്റ് ആഫ്രിക്കയിലെ ഒരു സ്ഥലമാണ് ഈ ഗാംബിയ എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഗാംബിയ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു കുട്ടികൾ മരിക്കാനിടയായി, കുറച്ചധികം കുട്ടികൾ മരിക്കാനിടയായി. ആ മരണത്തിലേക്കുള്ള കാരണം എന്ന് പറയുന്നത് അവരുപയോഗിച്ച കപ്പ് സിറപ്പാണ്. ആ കുട്ടികൾക്ക് ചുമ കാരണം കൊടുത്ത ആ കപ്പ് സിറപ്പാണ് ആ മരണത്തിലേക്ക് അവരെ നയിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഓക്കെ, അതിൻ്റെ കാര്യങ്ങൾ മറ്റൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെ ഡീറ്റെയിൽ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം തന്നെ. ബട്ട് അതുകൊണ്ട് തന്നെ അതിനോട് തുടർച്ചയായിട്ട് തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ഡയറക്ടർ തന്നെ പറഞ്ഞിരിക്കുകയാണ് ഈ കമ്പനി, ഇപ്പോൾ മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കൽ എന്ന് പറയുന്ന ഇന്ത്യൻ കമ്പനിക്ക് ഒരു അലേർട്ട് കൊടുത്തിരിക്കുകയാണ്. അലേർട്ട് ഇൻ ദ സെൻസ് ഒരു വാർണിംഗ് പോലെ, നിങ്ങൾക്ക് നിങ്ങളുടേതാവാം ഈ പ്രശ്നത്തിന് കാരണം എന്നുള്ള ഒരു വാർണിംഗ് പോലുള്ളൊരു അലേർട്ട് പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും, ഇപ്പോൾ നമ്മൾ പാരൻ്റ് തന്നെ ആവണമെന്നില്ല. അപ്പോൾ നമുക്ക് തന്നെ ഇപ്പോൾ നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിലും കാണിക്കാറുണ്ട്, നമ്മൾ നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും കാണിക്കാറുണ്ട്. നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ കാണിച്ചു കഴിയുമ്പോൾ നമ്മൾ ഈ റെസിപ്റ്റ്, അവർ മരുന്ന് എഴുതി തന്ന റെസിപ്റ്റ് ഞാൻ നിങ്ങൾക്കൊരു സാമ്പിൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ മോന് ജലദോഷവും ഇച്ചിരി പനിയൊക്കെ ആയപ്പോൾ ഞാൻ പോയപ്പോൾ ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജിൽ നിന്ന് കിട്ടിയ ഒരു റെസിപ്റ്റാണത്. അപ്പോൾ അതിനകത്ത് നിങ്ങൾ ശ്രദ്ധിച്ചാലൊരു കാര്യം മനസ്സിലാവും. അതിനകത്ത് ഒരിക്കലും മരുന്നിൻ്റെ പേര്, അതായത് കണ്ടൻറ്റ് അല്ലെങ്കിൽ സാൾട്ട് കണ്ടൻറ്റാണ് അതിനകത്ത് എഴുതുന്നത് അല്ലേ? അല്ലാതെ അതിനകത്ത് ഒരിക്കലും കമ്പനിയുടെ പേര് അവരൊന്നും എഴുതിയിട്ടുണ്ടായില്ല. മനസ്സിലാവും? ഓക്കെ, അപ്പോൾ ഓക്സി മെറ്റാസൊലൈൻ എന്ന് പറയുന്നത് ഞാനത് കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫസ്റ്റത്തെ അതെന്ന് പറയുന്നത് നമുക്ക് കുഞ്ഞുങ്ങളുടെ മൂക്ക് അടയുന്നത് തുറക്കാൻ വേണ്ടി ഒഴിക്കുന്ന തുള്ളിമരുന്നാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു സാൾട്ടാണ് അവർ അതിനകത്ത് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അത് വരുന്ന ഏത് കമ്പനിയും നമ്മുടെ ഇഷ്ടത്തിന് വാങ്ങിക്കാം നമുക്ക് എന്നാണ് അതിൻ്റെ അർത്ഥം. ഗവൺമെൻറ് ഡോക്ടേഴ്സിനും ഗവൺമെൻറ് അതോറിറ്റീസിനും ഒരിക്കലും പ്രത്യേകിച്ച് ഒരു കമ്പനിയുടെ പേര് എഴുതി കൊടുക്കാൻ പറ്റില്ല. മനസ്സിലായോ? അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ ഈ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ് ആൾക്കാർ നിൽക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഒരിക്കലും നിൽക്കുന്നുണ്ടാവില്ല. പക്ഷേ ഒരു പ്രൈവറ്റായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾക്ക്, പ്രൈവറ്റായിട്ട് നമ്മൾ ഈ പറയുന്ന പോലെ ഈ മരുന്നുകൾ അല്ലെങ്കിൽ നമ്മൾ ആശുപത്രി എന്നല്ലാതെ നമ്മൾ വീട്ടിലൊക്കെ പോയിട്ട് നമ്മൾ കാണിക്കുന്ന ആളുകൾക്ക് അവർക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? പർട്ടിക്കുലറായിട്ടുള്ള ഒരു കമ്പനിയുടെ പേര് എഴുതി കൊടുക്കാൻ പറ്റും. മനസ്സിലായോ? നിങ്ങളെല്ലാവരും ഒരു പ്രൈവറ്റ് ഒരാളെ പോയി കാണിച്ച്, ഒരു ഡോക്ടറെ പോയി കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ ഒരു റെസിപ്റ്റ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ആ മെഡിക്കൽ പ്രിസ്ക്രിപ്ഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കൃത്യമായിട്ട് അതിനകത്ത് മിക്കവാറും ഒരു 90% എന്തുണ്ടാവും? മരുന്നുകളുടെ പേര് ഡയറക്റ്റായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. എന്തുണ്ടാവും? മരുന്നുകളുടെ പേര് ഡയറക്റ്റായിട്ട് അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും. അതിൻ്റെ അർത്ഥം എന്താണ്? ഈ മരുന്നുകൾ, കാരണം അവർക്ക് അവരുടെ മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവുകൾ പുറത്ത് കൊടുത്തിട്ടുണ്ട്, സാറേ നമ്മുടെ ഈ മരുന്ന് എഴുതിക്കണം. അപ്പോൾ അതിനകത്ത് നല്ല കമ്മീഷൻ അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വരുന്ന വലിയൊരു അപാകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒത്തിരി പുതിയ കമ്പനീസ് ഇതുപോലെ അല്ലെങ്കിൽ നിലവാരം കുറഞ്ഞതായിട്ടുള്ള പല കമ്പനീസുകളും പല മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവ്സിൻ്റെ രൂപത്തിൽ പല ഡോക്ടേഴ്സിനെ കാണാറുണ്ട്. അവർക്കൊക്കെ ഒരു നല്ല കമ്മീഷൻ കൊടുക്കാമെന്ന് പറയുമ്പോൾ പല ഡോക്ടേഴ്സും, എല്ലാവരും നല്ല കേട്ടോ, പല ഡോക്ടേഴ്സും നിലവാരം കുറഞ്ഞ മരുന്നുകളാണെങ്കിൽ പോലും അവർ രോഗികൾക്ക് പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിൻ്റെ ഒരു ഹിസ്റ്ററിയോ അല്ലെങ്കിൽ ആ മെഡിക്കൽ ബ്രാൻഡിൻ്റെ ആ ക്വാളിറ്റി ഒന്നും തന്നെ ചിലപ്പോൾ നോക്കാതെ അവർക്ക് കമ്മീഷൻ കിട്ടും എന്നുള്ള ഒരു ലാഭത്തിൻ്റെ ഒരു കാര്യത്തിൽ മാത്രം നിന്നുകൊണ്ട് പലരും കൊടുക്കാറുണ്ട്.
ആളുകളുണ്ട് പലരും. പക്ഷേ ഒത്തിരി നല്ല ഡോക്ടേഴ്സ് ഉണ്ട്, വളരെയധികം ഇവാലുവേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഡോക്ടേഴ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞത് പലരും എന്നതിൽ കുറച്ച് പേരെങ്കിലും അങ്ങനെ ചെയ്യുന്നവർ തീർച്ചയായിട്ടും കാണും. അങ്ങനെ എല്ലാ സ്ഥലത്തും അങ്ങനെയുള്ള ആൾക്കാരുണ്ടാവുമല്ലോ. അതുകൊണ്ട് തന്നെ അപ്പോൾ ഇങ്ങനെ കൊടുക്കുന്നതിൻ്റെ ഫലമായിട്ട് എന്ത് സംഭവിക്കും ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ബ്രാൻഡ് ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി ഇല്ലാത്ത പ്രൊഡക്റ്റുകൾ നമ്മൾ നമ്മുടെ വീട്ടിലോ നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ ഒക്കെ നമ്മൾ മേടിക്കും. കാരണം നമ്മൾ കൊടുക്കുന്നത് അവർ പറയുന്ന മരുന്നിൻ്റെ പേരോടുകൂടിയുള്ള സാധനമാണ്. അപ്പോൾ മെഡിക്കൽ ഷോപ്പുകാർ ഡയറക്റ്റായിട്ട് അത് എടുത്ത് നമ്മളത് കൊടുക്കുന്നു. അതിൻ്റെ ക്വാളിറ്റി മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ പരിശോധിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ എന്തുണ്ടാവും, പെട്ടെന്ന് റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവർ പറഞ്ഞിരിക്കുന്ന ഫോർമാറ്റിൽ നിന്നും അധികമായിട്ട് അതിനകത്ത് പല പല സാൾട്ടുകളുടെയും കെമിക്കൽ കോമ്പോസിഷനുകളും വേരി ചെയ്തുകൊണ്ടിരിക്കും. കാരണം പെട്ടെന്ന് റിസൾട്ട് കിട്ടണം. പെട്ടെന്ന് റിസൾട്ട് കിട്ടിയാൽ അവർക്ക് മാർക്കറ്റിൽ പെട്ടെന്ന് അവരൊരു ഹൈക്ക് ഉണ്ടാവത്തുള്ളൂ. മനസ്സിലായോ? പുതിയൊരു കമ്പനി ആണെങ്കിൽ പോലും അവർക്കൊരു ഹൈക്ക് വേണമല്ലേ പെട്ടെന്ന്. അപ്പോൾ പെട്ടെന്ന് റിസൾട്ട് കിട്ടണം എന്ത് ചെയ്യും, ഒരു പ്രിസ്ക്രിപ്ഷൻ ഉണ്ടാവും. അവർക്ക് ഇത്ര പെർസെൻറ്റേജ് ഇന്ന സാൾട്ടുകൾ കണ്ടൻറ്റ് ഉണ്ടാകാൻ പറ്റുള്ളൂ. അവർ അതിനേക്കാളും കൂടുതലായിട്ടുള്ള കണ്ടൻറ്റുകൾ അതിനകത്ത് ആഡ് ചെയ്തുകൊണ്ട് റിസൾട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. അതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിൽ കാണുന്ന സംഭവങ്ങൾ. ഇപ്പോൾ ഗാംബിയയിൽ നടന്നത് പറഞ്ഞാൽ അതിനകത്ത് പ്രിസ്ക്രിപ്ഷനിലേക്കാളും കൂടുതലായിട്ട് ചില കെമിക്കൽ കോമ്പൗണ്ടുകൾ അതിനകത്ത് ആഡ് ആയിട്ടെന്നാണ് പറയുന്നത്. സാധാരണ കപ്പ് സിറപ്പുകളിൽ ചില കെമിക്കൽ കോമ്പോസിഷൻ ഉണ്ടാവും. ആ കെമിക്കൽ കോമ്പോസിഷൻ്റെ പെർസെൻറ്റേജ് ഈ കണ്ടെത്തിയ മരുന്നുകളിൽ വളരെയധികം കൂടുതലായിരുന്നു. ഈ മെയ്ഡൻ ഫാർമസ്യൂട്ടിക്കലിൻ്റെ ഈ ഒരു കപ്പ് സിറപ്പിൽ വളരെയധികം കൂടുതലായിരുന്നു എന്നാണ് അവർ മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ അതാണ് ഇവിടെ പ്രധാനമായിട്ടും അവരൊരു ആ കിഡ്നി ഡിസീസസിനൊക്കെ കാരണമായിട്ടുള്ളൊരു റീസണായിട്ട് അവർ വെക്കുന്നത്. മനസ്സിലായോ? അതുകൊണ്ടാണ് കുട്ടികളുടെ മരണത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രാഥമികമായിട്ടുള്ള ഈ ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ എന്താണ് ഇവിടെ ചെയ്യേണ്ടത്? ആസ് എ പാരൻറ്റ് ഓർ ആസ് എ ഒരു ഫാമിലി മാൻ നമ്മൾ എന്താണ് ഇവിടെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ സ്ക്രീനിൽ കുറച്ച് മരുന്നുകളുടെ കുറച്ച് കമ്പനികളുടെ ലിസ്റ്റ് കാണിച്ചിട്ടുണ്ട്. ഇതാണ് ടോപ്പ് 20 ബ്രാൻഡ്സ് ഇൻ ഇന്ത്യ. മനസ്സിലായോ? സിപ്ല, അതുപോലെ തന്നെ ഒരുപാട് ബ്രാൻഡുകളുണ്ട്. സൺഫാർമ അതുപോലുള്ള ഒരുപാട് ടോപ്പ് 20 ബ്രാൻഡ്സ് മരുന്നുകൾ കൊടുക്കുന്ന ബ്രാൻഡ്സാണ്. ഇവിടെ എല്ലാ മരുന്നുകളും വിശ്വസിച്ച് നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഈ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുന്ന മരുന്നുകളുണ്ടല്ലോ, അതൊക്കെ ഒരു അതോറിറ്റിയുടെ ഒരു അണ്ടറിൽ വരുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വിശ്വസിച്ച് ട്രസ്റ്റ് ചെയ്ത് വാങ്ങിക്കാം. നിങ്ങളുടെ മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് നിങ്ങൾ ഈ ബില്ലൊക്കെ നിങ്ങൾ കൊടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങളൊന്ന് നോക്കിയിട്ട് ഇതിൻ്റെ സാൾട്ട് ഏതാണെന്ന് നോക്കുക. നമ്മളെല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്. പണ്ടത്തെ ആളുകളെ പോലെയൊന്നുമല്ല. എല്ലാവർക്കും അത്യാവശ്യം വിവരവും ബോധമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും എഡ്യൂക്കേറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഈ സാൾട്ട് ഉള്ള ബ്രാൻഡ് ഇതിൻ്റെ, അപ്പോൾ നമ്മൾ പറയും ഇതേത് വേണമെന്ന് ചോദിച്ചാൽ അവർ ഏതെങ്കിലും ഒരു ബ്രാൻഡ് എടുത്ത് തരും. നമ്മൾ പറയാം ഇതിൻ്റെ ഈ കമ്പനിയുടെ ഈ സാധനം തരൂ, സിപ്ലയുടെ ഈ സാധനം തരൂ, സൈഡസിൻ്റെ ഈ സാധനം തരൂ, അല്ലെങ്കിൽ ഫിസറിൻ്റെ ഈ സാധനം തരൂ, അല്ലെങ്കിൽ സൺഫാർമിൻ്റെ ഈ സാധനം തരൂ. മനസ്സിലായോ? റെഡ്ഡീസ് ലാബിൻ്റെ ഈ സാധനം തരൂ എന്ന് പറഞ്ഞ് നമ്മൾ ചോദിച്ച് വാങ്ങാൻ ആസ് എ ഒരു ഫാമിലി മാൻ അല്ലെങ്കിൽ ആസ് എ ഫാദർ, ആസ് എ മദർ നമുക്ക് കഴിയണം. അല്ലാതെ നമ്മൾ പോയി ചീട്ട് കൊടുത്തുകൊണ്ട് അപ്പുറത്ത് കാറും ബസ് നോക്കിക്കൊണ്ടിരുന്നു, അവർ തരുന്ന മരുന്ന് വാങ്ങി നമ്മൾ വരുന്നു എന്നുള്ള ഞാനും ഒക്കെ ചെയ്തിട്ടുള്ള തെറ്റാണ്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. പക്ഷേ ഇനിയെങ്കിലും നമ്മൾ ആ തെറ്റ് ആവർത്തിക്കാതിരിക്കുക. മനസ്സിലായോ? നമ്മൾ ഉറപ്പ് വരുത്തണം നല്ലൊരു ബ്രാൻഡിൻ്റെ ഒരു പ്രൊഡക്റ്റാണതെന്നുള്ള കാര്യം നമ്മൾ ഉറപ്പ് വരുത്തുക തന്നെ വേണം. എന്നിട്ട് നിങ്ങൾ ആ മരുന്ന് വാങ്ങി നമുക്ക് ഉപയോഗിക്കാം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം. മനസ്സിലായോ? അല്ലാതെ ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ ആ കാര്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് വലിയ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. കാരണം അത്രയധികം ഇമ്പോർട്ടൻ്റ് ആണ് എനിക്കതൊന്ന് തോന്നി. ഈ ന്യൂസൊക്കെ കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വല്ലാത്തൊരു വിഷമം ഉണ്ടായി, ഒരു പേടിയും ഉള്ളിലേക്ക് വന്നു. നമ്മളൊക്കെ ഇതൊക്കെ നോക്കാതെയാണോ കൊടുത്തുകൊണ്ടിരുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്? കാരണം കുഞ്ഞുങ്ങളുടെ ഹെൽത്ത് ഒന്ന് വഷളാകുമ്പോഴേക്കും നമ്മളാകെ ബേജാറാവുന്ന ഒരവസ്ഥയിലേക്ക് പോകും അല്ലേ? നമ്മുടെ ഹെൽത്തിനേക്കാളും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഹെൽത്തിനാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ പ്രധാനപ്പെട്ട ബ്രാൻഡുകളുടെ മാത്രം മെഡിക്കൽ പ്രൊഡക്റ്റുകൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. വില കുറവാണെന്ന് കരുതി, ഞാൻ വീണ്ടും പറയുന്നു, വില കുറവാണെന്ന് കരുതി മോശം ബ്രാൻഡുകൾ ഒരിക്കലും വാങ്ങിക്കരുത്. ചിലപ്പോൾ ഈ പറഞ്ഞ ഈ ടോപ്പ് 20 ബ്രാൻഡിൻ്റെ മരുന്നുകളൊക്കെ ഇച്ചിരി വില കൂടുതലായിരിക്കാം, പക്ഷേ കുഴപ്പമില്ല. ഇപ്പോൾ മാൻകൈൻഡ് പോലുള്ള സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റുകളാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. മരുന്നിൻ്റെ കാര്യത്തിൽ ദയവ് ചെയ്ത് ഈ ലാഭം നോക്കാതെ നമ്മൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കണം. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളുടെ ആരോഗ്യം, നമ്മുടെ രക്ഷിതാക്കളുടെ ആരോഗ്യം, നമ്മുടെ വീട്ടിലെ ആരോഗ്യം, ഈ എല്ലാ ഹെൽത്തുമാണ് നമ്മുടെ ഹെൽത്തിന് മെൻ്റലിയും ഫിസിക്കലുള്ള നമ്മുടെ ഹെൽത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഫാക്ടേഴ്സ്. ഇവയിൽ ഏതെങ്കിലും ഒന്ന് അവതാളത്തിലായി കഴിഞ്ഞാൽ നമ്മുടെ പഠിത്തം, നമ്മുടെ പ്രിപ്പറേഷൻ, നമ്മുടെ എക്സാംസ് ഇതെല്ലാം പ്രശ്നത്തിലാവും. അപ്പോൾ ഇതെല്ലാം എക്സാമുമായിട്ട് എവിടേക്കോ കണക്റ്റഡ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ കാണും. ദിസ് ഈസ് അനിൽകുമാർ. ഹാവ് എ വെരി ഗുഡ് ഡേ.